നമ്മുടെ ചാലക്കുടിക്ക് അടുത്ത് ഇതുപോലെ ഒരു മനോഹരമായുള്ള സ്ഥലമുള്ള കാര്യം നിങ്ങൾക്ക് അറിയോ? പ്രിയയുടെ മനസ്സിലെ സ്വപ്ന കന്യകൾ ഈ പാടത്തിന്റെ ഒത്ത നടുവതേ ഇതുപോലെ ഒരു മുത്തപ്പൻകാവ് ഉണ്ട് കേട്ടാ. ചാലക്കുടി തൃശ്ശൂർ ഭാഗമുള്ളവർക്ക് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോട്ടാ. കാറും കൊണ്ട് ആരും വരരുത്, കാരണം വഴികളൊക്കെ ഭയങ്കര ചെറുതാട്ടാ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ പാർക്ക് ചെയ്യാനായിട്ട് സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് മാക്സിമം ബൈക്കിലും സ്കൂട്ടിയിലൊക്കെ വരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേ നിങ്ങൾ അവിടെ നോക്കി വണ്ടിയൊക്കെയാണ് ഈ പാടത്തേക്ക് കയറ്റിയാണ്. ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ അതെ അവിടെ കുറച്ച് വേസ്റ്റുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് ഈ ഒരു പ്രദേശം കാര്യങ്ങളൊക്കെ വൃത്തിയായി വെക്കുക, സൂക്ഷിച്ചു വെക്കുക, അപമര്യാദയായിട്ട് പെരുമാറാണ്ടിരിക്കുക. അതൊക്കെ നമ്മൾ വേണ്ട ശ്രദ്ധിക്കാൻ. അപ്പൊ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ വട്ടേക്കാട് ഉണ്ട്. അവിടെ പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്തോളൂ. പിന്നെ ഇതിനെ ചാറ്റിലാൻ പാടാന്നും പറയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്തേക്ക്. ഇതുപോലത്തെ സ്പോട്ടുകളായിട്ട് ഞാൻ ഇനിയും വരണതായിരിക്കട്ടെ.